ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ബിസ്മി കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചോറും ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി 4 മണി പലഹാരമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ എടുപ്പത്ത് വെച്ചിട്ട് ഒരു 3/4 കപ്പ് ശർക്കര ഒന്ന് കുത്തിപ്പൊടിച്ചെടുത്തതാണ്. അത് ചേർത്തിട്ട് ഒരു 2 സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് മെൽറ്റാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിനായിട്ട് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് എത്ര വേണം അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫ്ലേവറിന് ഇനി ജീരകമൊക്കെ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനിനി ഒരു ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല, 1/2 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ നെയ്യ് കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് തേങ്ങ ഫ്രഷായിട്ട് ചിരകി എടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിന് കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. എള്ള് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോണ്ട്, ഇല്ലെങ്കിൽ ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിന് പകരം നമുക്ക് തേങ്ങയും ശർക്കരയും ഫ്ലേവറിന് വേണ്ടിയിട്ട് ജീരകമോ ഏലക്കപ്പൊടിയോ അല്ലെങ്കിൽ ഏലക്കയില്ലെങ്കിൽ 2-3 ഏലക്ക ചതച്ചിട്ടാലും ഒക്കെ മതിയാകും. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. വെള്ളം 2 സ്പൂൺ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞത് ഒരുപാട് ലൂസിലായി കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയം നിന്ന് വറ്റിച്ചെടുക്കേണ്ടി വരും. ഈ ഒരു പരുവത്തിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ട് അതാണ് തുള്ളി വെള്ളം ചേർത്തിട്ട് 2 സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഇതേപോലെ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിതാ 250 ml കപ്പിൽ 1 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഞാൻ റേഷൻ അരിയുടെ ചോറാണ് ഇവിടെ വെക്കുന്നത്, അത് മട്ടയരി. അതുകൊണ്ടാണ് ആ ചോറ് എടുത്തത്. നമ്മൾ വെക്കുന്ന ഏതൊരു ചോറും ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ നമ്മളിതിലേക്ക് 2 സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ചോറൊന്ന് അരിഞ്ഞു കിട്ടാൻ ആവശ്യമായ വെള്ളം ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ തീരെ തരികളൊന്നും ഉണ്ടാകരുത്, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ അരച്ചെടുത്ത ആ ഒരു ചോറിനെ നമുക്ക് ഇതേപോലെ ഒരു ബൗളിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന, ആവിയിൽ വേവിച്ചെടുക്കാവുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. നമുക്ക് പൊടികൾ വാട്ടിയിട്ടൊന്നും ഇടങ്ങാറാവേണ്ട ആവശ്യമില്ല. നമുക്ക് സുഖമായിട്ട് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നൂലപ്പം പത്തിരിക്കൊക്കെ വാങ്ങുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്, നൈസ് പത്തിരിപ്പൊടി. ആ പൊടി ഇതിലേക്കൊരു 3 സ്പൂണോളം എനിക്ക് ഇതിലേക്ക് ആവശ്യമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ 2 സ്പൂണ് സാധാരണ നമ്മളെ വീട്ടിൽ കൂട്ടാനൊക്കെ കോരുന്ന കയ്യിലില്ല, അതിനാണ് എടുത്തിട്ടുള്ളത്. 3 സ്പൂണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല. കാര്യം വെച്ചാൽ നമ്മൾ എടുക്കുന്ന ചോറും അതിൻ്റെ നന്നായിട്ട് ഒട്ടലി മാറുന്നത് വരെ നമ്മൾ പൊടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാനുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചോറിലേക്ക് ഉപ്പ് ചേർത്തുകൊണ്ട് ആ ഉപ്പ് നമ്മുടെ ഈ പൊടിയിലേക്കും കൂടി പാകമായിരിക്കും. അതനുസരിച്ചിട്ട് വേണം ഉപ്പും ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. തീരെ വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചോറും ഈ അരിപ്പൊടിയും കൊണ്ട്, ചോറ് അരച്ചതിൻ്റെ ആ നനവ് കൊണ്ട് മാത്രം നമുക്ക് ഈ അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം കുറച്ചൊക്കെ കയ്യിലൊട്ടി പിടിക്കുമെങ്കിലും പിന്നെ നമ്മൾ നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ പൊടികൾ എന്ന ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് വേണം ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ആ കയ്യിലിന് ഒരു 3 കയ്യിൽ ചോറാണ്, എന്താ പറയുക, അരിപ്പൊടിയാണ് വേണ്ടി വന്നത്. അപ്പോൾ അത് ഞാൻ കുഴച്ച് നല്ല സ്മൂത്താക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കയ്യിൽ ഒരു അല്പം എണ്ണ ആക്കിയതിന് ശേഷം നമുക്ക് എത്ര വലുപ്പത്തിലാണോ നമുക്ക് ഈ ഒരു സ്നാക്ക് വേണ്ടത് അതനുസരിച്ച് മാവ് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കില്ലേ, ഇലയിൽ പരത്തി അടയൊക്കെ ഉണ്ടാക്കും, അത് തന്നെ ഇത് കുറച്ചൊരു വെറൈറ്റി ആയിട്ട് ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു കുഴക്കട്ടയുടെയൊക്കെ ആ രൂപത്തിലാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു ചോറൂട്ട് പോലും നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ആ ശർക്കര എള്ളും ഏലക്കയും ഒക്കെ തേങ്ങയൊക്കെ ചെല്ലുന്ന സമയത്ത് അതിൻ്റെ ഫില്ലിങ് അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചോറുകൊണ്ടാണ് നമ്മൾ തയ്യാറാക്കിയത്. അതുപോലെ തന്നെ നമ്മളിത് തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യം തന്നെ അല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പൊട്ടിപ്പോകുമെന്ന് ചെയ്യുമോ? ഇല്ല, ഒരിക്കലും പൊട്ടിപ്പോകുമൊന്നുമില്ല. നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഒരെണ്ണം അതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. സാധാരണ നമ്മൾ ഇതേപോലെ അടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, കോഴിക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ ഇത് തീരെ പൊട്ടിപ്പോവില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
നമുക്ക് ഷേപ്പ് ഇനി ഇലയിൽ പരത്തിയിട്ട് വേണോ അങ്ങനെയും നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എനിക്കൊരു 8 എണ്ണമാണ് കിട്ടിയത്. ഒരു 7 വലുതും ഒരു ചെറുതും അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒന്ന് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒരു വാഴയില വെച്ച് കൊടുക്കണം. വാഴയില വെച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ടാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വാഴയില വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വാഴയില വെക്കുമ്പോൾ ആ വാഴയിലയുടെ ഒരു മണവും ആ ഒരു ടേസ്റ്റും കൂടെ കിട്ടുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു സ്റ്റീമറിൽ ഒരു 5 എണ്ണമേ ഇരിക്കുള്ളൂ. അപ്പോൾ 5 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് വാഴയില കൂടെ വെച്ചിട്ട് എൻ്റെ ലിഡ് കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് വെച്ചപ്പോൾ തന്നെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാനിതൊന്ന് പുറത്തേക്ക് മാറ്റുന്നത്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കണ്ടോ, തൊട്ട് നോക്കുമ്പോൾ തന്നെ സോഫ്റ്റാണ്. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം വീണ്ടും നമ്മൾക്ക് 3 എണ്ണം ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, തീരെ പൊട്ടിപ്പോയിട്ടോ ഒന്നുമില്ല, കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സ്മൂത്തായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണം. ലൈക്കും ചെയ്യണം. ബിസ്മി കിച്ചൻ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഏൽപ്പിച്ചത് വെക്കാൻ മറക്കരുത്.